ദിശേറിയം പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് പരിശുദ്ധാത്മാവ് എന്ന ടീച്ചറിനെ കുറിച്ചാണ്. പരിശുദ്ധാത്മാവ് എന്ന ടീച്ചറിനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത് യേശു കർത്താവാണ്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ നമ്മളത് കാണും. 14-ാം അധ്യായത്തിൻ്റെ ആദ്യ വാക്യങ്ങൾ നമ്മൾ കാണുന്ന യേശു കർത്താവിൻ്റെ അന്ത്യപ്രഭാഷണങ്ങൾ. യേശു ശിഷ്യന്മാരെ വിട്ട് സ്വർഗാരോഹണം ചെയ്യുന്ന ആ വേളകളിൽ തൻ്റെ ശിഷ്യന്മാരെ ചേർത്ത് പിടിച്ച് യേശു പരിശുദ്ധാത്മാവിനെ പരിചയപ്പെടുത്തുക. കാരണം യേശു അവരോട് പറയുന്നു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ഞാൻ പിതാവിൻ്റെ അരികിലേക്ക് പോകുക. അത് കേട്ടപ്പോൾ ശിഷ്യന്മാരുടെ മുഖത്തൊക്കെ ഭയങ്കര കരിനിഴൽ അവരുടെ മുഖത്തൊക്കെ വ്യാപരിച്ചതായിട്ട് യേശുവിന് മനസ്സിലായി. യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ നിരാശപ്പെടേണ്ട, എന്നെപ്പോലെ തന്നെയുള്ള മറ്റൊരു ടീച്ചറെ ഞാൻ നിങ്ങൾക്ക് പിതാവിനോട് ചോദിച്ച് നിങ്ങൾക്ക് നൽകും. ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് യേശു കർത്താവ് യേശുവിനെപ്പോലെ തന്നെ ഉള്ള തൻ്റെ ആത്മാവിനെ, അതേ സെയിം കൈൻ. ദൈവജനത്തിൽ ആ ഭാഗത്ത് നമ്മൾ യേശു പറയുമ്പോൾ 14-ാം അധ്യായത്തിൻ്റെ 16-ാം വാക്യത്തിൽ ഗ്രീക്കിൽ അല്ലോസ് എന്നൊരു പദം പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം നമ്മൾ ആ ഭാഗത്ത് മനസ്സിലാക്കുന്ന അനദർ പേഴ്സൺ ഓഫ് സെയിം കൈൻ ആസീൻ, എന്നെപ്പോലെ തന്നെയുള്ള മറ്റൊരാളെ ഞാൻ നിങ്ങൾക്ക് ടീച്ചറായി നൽകും എന്നാണ് യേശു കർത്താവ് ആ ഭാഗത്ത് അവരോട് പറയുന്നത്. അപ്പം യേശു കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്ന സന്ദർഭങ്ങളിൽ, യേശു അന്ത്യപ്രഭാഷണം അവർക്ക് നൽകുന്ന സന്ദർഭങ്ങളിൽ യേശു തന്നെയാണ് അവർക്ക് നൽകാനിരിക്കുന്ന പരിശുദ്ധാത്മാവ് എന്ന ടീച്ചറിനെ കുറിച്ച് അവരോട് പറയും. പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വരുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ, അല്ലെ ഏതെല്ലാം നിലകൾ അവരെ നയിക്കുമെന്ന് തുറന്നുള്ള ഭാഗത്ത് യേശു കർത്താവരെ ഓർമ്മപ്പെടുത്തുന്നു. പാരാക്ലീറ്റോസ് എന്നൊരു പദമാണ് പരിശുദ്ധാത്മാവിന് ആ ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പാരാക്ലീറ്റോസ് എന്ന് പറഞ്ഞിരിക്കുന്നത് 4 ഭാഗങ്ങളിൽ പാരാക്ലീറ്റോസ് എന്നൊരു പദം നമുക്ക് ആ ഭാഗത്ത് കാണാം. 4 അർത്ഥതലങ്ങളിലും നമുക്കത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. കംഫോർട്ടർ, ഹെൽപ്, ഗൈഡ്, അഡ്വക്കേറ്റ്, ഈ അർത്ഥതലങ്ങളിലെല്ലാം ആ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. പാരാക്ലീറ്റോസ് എന്ന് യേശു കർത്താവരോട് പറയുമ്പോൾ അത് തൻ്റെ അനുവാചകർക്ക്, തൻ്റെ ശിഷ്യന്മാർക്ക് ആ പദം വളരെ പരിചിതമായിരുന്നു. റോമൻ സൈന്യത്തിലെ ഒരു ഒഫീഷ്യൽ, ഒരു ഓഫീസ് ആയിരുന്നു പാരാക്ലീറ്റോസ്. അവർ യുദ്ധത്തിന് പോകുമ്പോൾ പാരാക്ലീറ്റോസ് ആ സൈനികരോടൊപ്പം പോകും. എന്താണ് യുദ്ധം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, എപ്പോഴും സമ്മർദ്ദങ്ങളും സംഘർഷങ്ങളും ഒക്കെ നിറഞ്ഞൊരു ഫീൽഡ്. എന്നാൽ പാരാക്ലീറ്റോസ് അവരുടെ കൂടെ പോയി അവരെ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തും. മുമ്പിലുള്ള ശത്രുവിനെക്കുറിച്ച് അവരോട് പറയും, ശത്രു വലിയവനല്ല, നിങ്ങൾക്ക് കാൽക്കീഴാക്കാൻ കഴിയുന്നവനാണ് ശത്രു. മാത്രമല്ല കഴിഞ്ഞ നാളുകളിൽ അവർക്ക് നൽകിയ വിജയത്തെക്കുറിച്ച് അവരെ ഓർമ്മപ്പെടുത്തും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ യുദ്ധക്കളത്തിൽ അവരെ ബലപ്പെടുത്തുവാൻ, അവരെ സജ്ജരാക്കുവാൻ, അവർക്ക് എതിരെ അണിനിരക്കുന്ന ശത്രുവിന് മുൻപാകെ അവർക്ക് ശക്തി നൽകുവാൻ, ശത്രുവിൻ്റെ ശക്തിയെ കുറച്ച് കാണിക്കാൻ, അവരുടെ കഴിവിനെ എടുത്തു കാണിക്കുവാൻ, അവരെ സജ്ജരാക്കാനാണ് പാരാക്ലീറ്റോസ് എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ചുമതല. അല്ലെങ്കിൽ അതിനുവേണ്ടിയാണ് പരിശുദ്ധാത്മാ പാരാക്ലീറ്റോസ് ഈ സൈന്യത്തോടൊപ്പം പോകുന്നത്. എൻ്റെ പ്രിയരെ, പാരാക്ലീറ്റോസിൻ്റെ അർത്ഥം നമ്മളുള്ള ബന്ധത്തിൽ യേശു കർത്താവ് നമ്മളെ പഠിപ്പിച്ചത് എന്താണ്? പാരാക്ലീറ്റോസ് ആശ്വാസപ്രദൻ, കംഫോർട്ടർ, ഗൈഡ്, ടീച്ചർ, ഈ നിലകളിലെല്ലാം നമ്മോടൊപ്പം വരുന്ന, നമ്മെ സഹായിക്കുന്നവൻ, നമ്മെ സ്ട്രെങ്തൻ ചെയ്യുന്നവൻ, നമ്മെ ശക്തീകരിക്കുന്നവൻ, ദൈവത്തിൻ്റെ സമ്മർദ്ദ വേളകളിൽ ആശ്വാസപ്രദനായി പരിശുദ്ധാത്മാവ് നമ്മളോട് കൂടെ ഇരുന്ന് നമ്മുടെ തിളച്ചുമറിയുന്ന ഹൃദയത്തിന് ആശ്വാസം നൽകി. അല്ല, ഈ കോവിഡ് കാലഘട്ടങ്ങളൊക്കെ എന്തെല്ലാം സമ്മർദ്ദങ്ങൾ, എത്രയോ പേർ രോഗത്തിൻ്റെ തിക്തമാനുഭവങ്ങൾ കടന്നുപോയി, മരണനിഴലിൽ താഴ്വരും ഒക്കെ പരിശുദ്ധാത്മാവ് ആശ്വാസപ്രദനായി നമ്മോട് കൂടെ ഇരുന്ന് ബലപ്പെടുത്തി. എത്രയോ രംഗങ്ങൾ, മരണകരമായ മരണനിഴലിൽ താഴ്വരിൽ കൂടി നാം കടന്നുപോയവർ നമ്മൾ പലരും, പക്ഷേ അവിടെ എല്ലാം പരിശുദ്ധാത്മാവ് ആശ്വാസപ്രദനായി കൂടെ ഇരുന്ന്, ഒരു ഗൈഡായി കൂടെ ഇരുന്ന്, ഒരു ടീച്ചറായി നമ്മളെ നടത്തുന്ന എത്രയോ അനുഗ്രഹിക്കപ്പെട്ട അനുഭവങ്ങൾക്ക് നമ്മൾ തന്നെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അപ്പോൾ ജീവിതത്തിൽ യേശു കർത്താവ് അവരോട് പരിശുദ്ധാത്മാവിനെ അവർ പ്രാപിക്കേണ്ടതിനെക്കുറിച്ച് വളരെ അവരെ അർജൻറ്റായിട്ട് ബോധ്യപ്പെടുന്നത് കാണാൻ കഴിയും. യേശു കർത്താവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷവും താൻ ഭൂമിയിലായിരുന്ന 40 നാളും യേശു പരിശുദ്ധാത്മാവിനെക്കുറിച്ച് അവരോട് പറഞ്ഞുകൊണ്ടേരും. അപ്പോസ്തലപ്രവൃത്തി 1:8 നമ്മൾ വായിക്കുന്നു, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരുശലേമിലും യഹൂദയിലും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷ്യം വഹിക്കും. പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാനുള്ളൊരു വാഞ്ച അവരുടെ ഹൃദയത്തിനകത്തേക്ക് യേശു കർത്താവ് നൽകാനിടയിൽ. എന്താണ് പരിശുദ്ധാത്മാവ്? നമ്മ പരിശുദ്ധാത്മാവിൻ്റെ വിവിധ നിലകളിലുള്ള ശുശ്രൂഷകളെക്കുറിച്ച് വചനം വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മെ ബലപ്പെടുത്തുന്നു, പരിശുദ്ധാത്മാവ് നമ്മെ ഗൈഡ് ചെയ്യും. നമുക്കറിയാത്ത ജീവിത പന്താവുകളാണല്ലോ നമ്മുടെ മുൻപിലുള്ളത്. പരിശുദ്ധാത്മാവ് ഒരു കാര്യസ്ഥനായി കൂടെ ഇരുന്ന്, എന്ന് പറഞ്ഞാൽ യേശു കർത്താവ് എങ്ങനെയാണ് ശിഷ്യന്മാരുടെ കൂടെ ഇരുന്ന്, അതുപോലെ ആ പരിശുദ്ധാത്മാവ് നമ്മളോട് കൂടെ ഇരുന്ന് നമ്മെ സഹായിക്കുന്നു. മാത്രമല്ല ഒരു വിശുദ്ധ ജീവിതത്തിനായിട്ട് നമ്മളെ സജ്ജരാക്കുന്നു, ഒരു വിക്ടോറിയസ് ക്രിസ്ത്യൻ ലൈഫ്, അതിനുവേണ്ടി നമ്മളെ സജ്ജരാക്കുന്ന പരിശുദ്ധാത്മാവ്. നമുക്ക് തന്നെ ഒരിക്കലും ജയകരമായ ഒരു ക്രിസ്ത്യ ജീവിതം സാധ്യമല്ല. പരിശുദ്ധാത്മാവെന്നാണല്ലോ പേർ. പരിശുദ്ധാത്മാവ് വിശുദ്ധിക്കായിട്ട് നമ്മെ സഹായിക്കുന്നു, വിശുദ്ധ ജീവിതത്തിനായിട്ട് നമ്മളെ സഹായിക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച ഒരു വ്യക്തി സാധാരണ മനുഷ്യനല്ല.
നമ്മൾ ദൈവവചനത്തിൽ വായിക്കുന്നു ഈ അത്യന്ത ശക്തി നിങ്ങളുടെ മൺകൂടാരത്തിൽ പകർന്നിരിക്കും. അപ്പോൾ പരിശുദ്ധാത്മാവ് അത്യന്ത ശക്തി അത് പകർന്നിരിക്കുന്നതോ സാധാരണക്കാരായ നമ്മളുടെ മൺകൂടാരങ്ങളിൽ. അതുകൊണ്ടല്ലേ ഈ കോവിഡ് രോഗങ്ങളും ഈ ഭാരങ്ങളും ഈ ദുഃഖങ്ങളും ഭാരങ്ങളും ഈ രോഗങ്ങളൊക്കെ നമ്മളെ അടിക്കടി കീഴ്പ്പെടുത്തിയിട്ടും നമ്മൾ തകർന്നു പോകാഞ്ഞത് പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ ആവസിക്കുന്നത് കൊണ്ടല്ലേ. അപ്പോൾ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് നമ്മൾ ദൈവത്തിൽ ചിന്തിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷ വ്യക്തിപരമായി നമ്മുടെ ജീവിതത്തിൽ എന്താണ്? നമ്മെ പ്രാർത്ഥിപ്പാൻ സജ്ജരാക്കുന്നു, നമ്മെ പ്രാർത്ഥനയ്ക്കായി ഒരുക്കുന്നു, പ്രാർത്ഥനയ്ക്കായി നമ്മെ ഉത്സാഹിപ്പിക്കുന്നു. റോമാലേഖനം 8-ാം അധ്യായം പരിശുദ്ധാത്മാവിൻ്റെ അധ്യായം എന്നാണല്ലോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ അധ്യായത്തിൽ നമ്മൾ എന്താ വായിക്കുന്നത്? ആത്മാവ് ദൈവഹിതപ്രകാരം വിശുദ്ധന്മാർക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. അപ്പം പരിശുദ്ധാത്മാവ് ഒരു ടീച്ചറാണ്, നമ്മോടുകൂടെ ഇരുന്ന് പ്രാർത്ഥനയ്ക്കായി നമ്മെ സഹായിക്കുന്നു. പിതാവുമായുള്ള സംസർഗത്തിൽ, പുത്രനായ യേശുമായുള്ള സംസർഗത്തിൽ ഒക്കെ നമ്മളെ സഹായിക്കുന്ന പരിശുദ്ധാത്മാവ്, യേശുവിനെക്കുറിച്ചുള്ള അനുരാഗം നമ്മുടെ ഹൃദയത്തെ വർദ്ധിപ്പിക്കുന്ന പരിശുദ്ധാത്മാവ്, നമുക്ക് ദൈവത്തെ സ്നേഹിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വന്നെങ്കിൽ മാത്രമേ നമുക്ക് സാധ്യമാകത്തുള്ളൂ. നമുക്കറിയാം പരിശുദ്ധാത്മാവിൻ്റെ പ്രഥമമായ ദൗത്യത്തെക്കുറിച്ച് നമുക്കറിയാം. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വരുത്തുന്നു. അപ്പോൾ ഒരാൾക്ക് യേശുവിൻ്റെ രക്ഷകനാ ജീവിതത്തെ സ്വീകരിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വരണം. യേശുവിനെക്കുറിച്ച്, നമ്മുടെ പാപത്തെക്കുറിച്ച് നമുക്ക് ബോധ്യം വരുത്തണം. യേശു നമ്മുടെ രക്ഷിതാവാണെന്ന് നമ്മുടെ ഉള്ളത്തോട് പരിശുദ്ധാത്മാവ് നമ്മളെ ബോധ്യപ്പെടുത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് കർത്താവിൻ്റെ ജീവിതത്തിൽ സ്വീകരിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വീണ്ടും ജനനത്തിൽ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവ് മാത്രമല്ല, എഫേസ്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നു പരിശുദ്ധാത്മാവൊരു ദൗത്യം, അതോടെ നമ്മൾ രക്ഷിക്കപ്പെടുമ്പോൾ അവസാനിക്കുകയല്ല. നമ്മൾ വായിക്കുന്നു എഫേസ്യ ലേഖനം 1:14 ഇങ്ങനെ വായിക്കുന്നു, പരിശുദ്ധാത്മാവ് വീണ്ടെടുപ്പ് നാളിനായി നമ്മളെ മുദ്രയിട്ടിരിക്കും. അപ്പം നിത്യതയോളമുള്ളൊരു ശുശ്രൂഷയ്ക്കായി ഈ പരിശുദ്ധാത്മാവ് എന്ന ടീച്ചർ നമ്മോടുകൂരേരും നമ്മളെ ബലപ്പെടുത്തുക, നിത്യത വരെ നമ്മളെ ഒരുക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ ജീവിതത്തിൻ്റെ ബലഹീനതകളും പാപങ്ങളും ഒക്കെ നമ്മൾക്ക് ഓർമ്മപ്പെടുത്തി അതിലൊക്കെ നമുക്ക് ജയം തന്ന് ജയാളികളായി നമ്മളെ മുൻപോട് നയിക്കുന്നത് പരിശുദ്ധാത്മാവ് മാത്രമല്ല. അതുകൊണ്ടാണ് ദാവീദ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്. 51-ാം സങ്കീർത്തനത്തിൻ്റെ 11-ാം വാക്യത്തിൽ ദാവീദ് പ്രാർത്ഥിക്കുക, ദൈവമേ നിൻ്റെ ആത്മാവിനെ എന്നിൽ നിന്നെടുത്തുകളയും. എന്തുകൊണ്ടാണ് രാജാവായ ദാവീദ് ഇത് പ്രാർത്ഥിക്കുന്നത്? കാരണം മറ്റൊരു രാജാവിൻ്റെ വീഴ്ച സ്വന്തം കണ്ണാലെ ദാവീദ് കണ്ടു. ശൗല് പരിശുദ്ധാത്മ നിറവുള്ളവരായിരുന്നു, വളരെ ഓവർ സ്മാർട്ടായിരുന്നു, പക്ഷെങ്കിൽ ആത്മാവ് വിട്ടുപോയതിനു ശേഷമുള്ള ദുരന്തവും ദാവീദ് കണ്ടു. അപ്പോൾ ദാവീദ് അതുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്, ദൈവമേ നിൻ്റെ ആത്മാവിനെ എന്നിൽ നിന്നെടുത്തുകളയും. പ്രിയരെ, പരിശുദ്ധാത്മാവിനെ നാം പ്രാപിക്കുന്നതിനേക്കാൾ കൂടി നാം ശ്രദ്ധിക്കേണ്ടത് പരിശുദ്ധാത്മാവ് നമ്മളെ വിട്ടുപോകാതിരിക്കത്തക്കവണ്. അതുകൊണ്ട് നമ്മൾ തെസലോനിക്കർ ലേഖനത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, തെസലോനിക്കയിലെ 1 തെസലോനിക്കർ 5:19 വായിക്കുന്നു, പരിശുദ്ധാത്മാവിനെ കെടുക്കരുത്. എന്താ അങ്ങനെ എഴുതാൻ കാരണം? പരിശുദ്ധാത്മാവ് കെട്ടുപോകാൻ സാധ്യതയുണ്ട് അല്ലേ? അതിനെ ജ്വലിപ്പിച്ചില്ലെങ്കിൽ, നമുക്കറിയാം ഒരു വിളക്ക് നമ്മൾ പ്രകാശിപ്പിച്ചു വെച്ചാൽ ആ വിളക്ക് എന്നും ആ കത്തിയ നിലയിലിരിക്കണമെന്നില്ല, അത് കെട്ടുപോകാം. ചിലപ്പോൾ കാറ്റുകളടിച്ചാൽ കെട്ടുപോകാം, പിന്നെന്താ എണ്ണ തീർന്നാൽ കെട്ടുപോകാം, കരിന്തിരി കത്തുന്നൊക്കെ നാം പറയാറില്ലേ. അപ്പം പരിശുദ്ധാത്മാവിനെയും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജ്വലിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് പൗലോസ് തീമോത്തിയോസിനോട് പറയുന്നത്, നിൻ്റെ മേൽ പകർന്ന കൃപാവരങ്ങൾ നീ ഉപേക്ഷയായിട്ട് വിചാരിക്കരുത്, ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കരുത്. പിന്നെ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് തീമോത്തിയോസിനെ പ്രബോധിപ്പിക്കുന്നുണ്ട്, ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല നിൻ്റെ മേൽ പകർന്നു, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെ ആത്മ. അപ്പം നമ്മളെ ശക്തീകരിക്കുന്നു, നമ്മളെ ഭയപ്പാടുകളിൽ നിന്ന് ഭീരുത്വത്തിൽ നമുക്ക് എന്താ ധൈര്യം നൽകുന്നു, പ്രത്യാശ നൽകുന്നു. നമുക്കറിയാം ശിഷ്യന്മാരൊക്കെ എത്രയോ ഭീരുക്കളായിരുന്നു, പത്രോസാണ് വളരെ ഭീരുവായിരുന്നു, യേശുവിനെ ഭീരുത്വം കൊണ്ടല്ലേ തള്ളിപ്പറഞ്ഞു. പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് പ്രാപിച്ചതിന് ശേഷം, പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ചതിന് ശേഷം ഉള്ളിൽ പത്രോസിനെ നോക്കി എത്രയോ ശക്തനാ, എത്രയോ ധൈര്യത്തോടാണ് മഹാപുരോഹിതന്മാരുടെയും മറ്റുള്ള പരീശന്മാരുടെയും യഹൂദ സമൂഹത്തിൻ്റെയൊക്കെ മുമ്പിൽ നിന്ന് യേശുവിനെ ഉയർത്തുന്നത്, എത്രയോ ശക്തിയോടാ ധൈര്യത്തോടാ. പരിശുദ്ധാത്മാവ് നമ്മളെ നിത്യതയോളം നയിക്കുന്ന ഒരു നല്ല ടീച്ചറായിട്ട് യേശു കർത്താവ് നമ്മളെ പരിചയപ്പെടുത്തുകയാണ് പരിശുദ്ധാത്മാവിനെ. അപ്പോൾ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നത് നിത്യതയോളം നമ്മളെ നയിക്കാനാണ്. പരിശുദ്ധാത്മാവ് സാത്താന ശക്തിമേൽ നമുക്ക് ജയം തരുന്നു. നാം ഒരു പോർക്കളത്തിലാണ് നിൽക്കുന്നത്, ഈ ലോകത്തിലെ അന്ധകാര ശക്തികളൊക്കെ നമ്മളോട് പോരാടിക്കൊണ്ടേയിരിക്കും. ധൈര്യത്തോടെ അല്ലെ, ശക്തിയോടെ ഈ അന്ധകാര മണ്ഡലങ്ങളുടെ മേൽ നാം ജയമെടുക്കണമെങ്കിൽ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും കൂടിയേ നമുക്ക് കഴിയത്തുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന അനർത്ഥങ്ങളെക്കുറിച്ച് പരിശുദ്ധാത്മ നമുക്ക് മുന്നറിയിപ്പുകൾ നൽകും. ഓരോ ദൈവവേദനയും അത് ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ കഴിയും. എൻ്റെ ജീവിതത്തിൽ ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്നാൽ ഒരു അനുഭവം ഞാൻ എൻ്റെ അനുവാചകരുമായിട്ട് പങ്കുവെക്കട്ടെ. ഒരിക്കൽ ഞങ്ങൾ കർത്താവിൻ്റെ ശുശ്രൂഷയുടെ ബന്ധത്തിൽ പാഴ്സലേജിൽ പാർത്ത് കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ
കർത്താവിൻ്റെ ദാസൻ ഒരു ശുശ്രൂഷയുടെ ബന്ധത്തിൽ കേരളം വിട്ട് ഒരു സ്റ്റേറ്റിൽ ഒരു കൺവെൻഷൻ വേണ്ടി കടന്നു പോയിരിക്കുന്നു. ഞാനും കുഞ്ഞുങ്ങളും മാത്രം പാഴ്സഞ്ചിൽ പാർക്കുന്ന ഒരു സാഹചര്യം. അന്ന് കൊടും മഴയുള്ള പേമാരി കുത്തി പെയ്യുന്ന കൊടും മഴയുള്ള ഒരു രാത്രിയിൽ ഇത്രയും വലിയ മഴ നിമിത്തം ഇല്ല, ഇലക്ട്രിസിറ്റി ഇല്ല, കറണ്ട് ഇല്ല, വളരെ പ്രയാസത്തിൽ കൂടി വളരെ ഇരുട്ടിൻ്റെ ഒരു അന്ധകാരത്തിൽ കൂടി ആയിരിക്കുന്ന ഒരു സാഹചര്യം. പക്ഷേങ്കിൽ ഞങ്ങൾക്ക് ഭയമൊന്നുമില്ല, രാത്രി കിടന്നു. അങ്ങനെ എത്രയോ സാഹചര്യം നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഭയമൊന്നുമില്ല. പ്രാർത്ഥിച്ചു, രാത്രിയിൽ കിടന്നു. രാത്രി സാധാരണ കിടന്നു കഴിഞ്ഞാൽ ഞാൻ പ്രഭാതത്തിൽ 5 മണിക്ക് ഉണരാറുണ്ട്. പക്ഷെ അന്ന് രാത്രി കിടന്ന് ഒരല്പസമയം കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് എന്നെ തട്ടി ഉണർത്തി, എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക എന്ന് എൻ്റെ അന്തരംഗത്തിൽ എന്നെ ഇങ്ങനെ തട്ടി ഉണർത്തുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. ഉറക്കക്ഷീണമുണ്ട്, പക്ഷേ ഇങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ നല്ലൊരു ഒരു എന്താ പറയുന്നത്, പരിശുദ്ധാത്മാവ് എന്നെ ഇങ്ങനെ ഉണർത്തുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. ഞാൻ എഴുന്നേറ്റു പ്രാർത്ഥിച്ചു. അപ്പം ഒരു അനർത്ഥം വരുന്ന പോലെ മനസ്സിലൊരു എന്തോ ഒരു ഭീതിദായകമായ ഒരു അവസ്ഥ, ഒരനർത്ഥം. ഫാനൊന്നും ഇല്ലാത്തത് കൊണ്ട് ജനലിങ്ങനെ തുറന്നിട്ടിരിക്കുന്നു, കാറ്റ് കയറാൻ വേണ്ടി ജനലിങ്ങനെ തുറന്നിട്ടിരിക്കുന്നു. പക്ഷേ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ കട്ടിൽ നിന്നിറങ്ങി പായിട്ട് നിലത്തിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ആത്മാവിലിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ എനിക്കെന്തോ അനർത്ഥങ്ങൾ സംഭവിക്കാൻ പോകുന്നത് ആത്മാവ് ഇങ്ങനെ മനസ്സിലാക്കി തന്നു. ഞാൻ പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ ഞാൻ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ആ ജനലിൻ്റെ അരികിൽ ഒരു വലിയൊരു മനുഷ്യൻ, ആരോഗ്യദൃഢഘാതനായ 6 അടി നീളമുള്ള ഒരു വലിയ മനുഷ്യൻ, ആജാനുവാഹമായ ഒരു മനുഷ്യൻ അവിടെ നിൽക്കുന്നു. പെട്ടെന്ന് എനിക്കൊരു ഭയമുണ്ടായി, കാരണം തുറന്നിട്ട ജനലിൻ്റെ അരികിൽ മറ്റാരുമില്ല, ഞാനും കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ. പാഴ്സലേജിൻ്റെ ഡോറാകട്ടെ ഒന്ന് തട്ടിയാൽ തുറക്കുന്ന അത്ര ബലഹീനമായ ഡോറും. അപ്പോൾ പെട്ടെന്നൊരു ഭീതി എൻ്റെ ഹൃദയത്തിനകത്തേക്ക് വന്നു, ഇനി എന്താ സംഭവിക്കുന്നത് എന്ന് ഞാനിങ്ങനെ ഭയപ്പെട്ട് ഒരു സെക്കൻഡിലേക്ക് ഒരു ജീവച്ഛവമായി ഞാൻ തീർന്നു. പക്ഷേ പെട്ടെന്ന് പ്രാർത്ഥനയിൽ ഞാൻ ശക്തിപ്പെട്ടു, പരിശുദ്ധാത്മാവിൽ ഞാൻ നിറഞ്ഞു, ആത്മാവിൽ നിറഞ്ഞ് പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി പരിശുദ്ധാത്മാവ് നമ്മൾ പാർക്കുന്ന, ഞങ്ങൾ പാർക്കുന്ന പാഴ്സലേജിനെ വലയം ചെയ്യുന്ന പോലെ ഒരു ഫീലിംഗ് എൻ്റെ ഹൃദയത്തിനകത്തുണ്ടായി. ആത്മാവിൽ ശക്തി സംഭരിച്ച് ഞാൻ ആ മനുഷ്യൻ്റെ നേരെ നോക്കി ചോദിച്ചു, ദൈവത്തിൻ്റെ ഭക്തൻ പാർക്കുന്ന ഈ വിശുദ്ധ ദേവാലയത്തിന് ചുറ്റും ദൈവദൂതന്മാർ നിൽക്കുന്ന നീ കണ്ടില്ലേ, ഇവിടെ കയറി വരാൻ നിനക്ക് ധൈര്യം കിട്ടിയെന്ന് ഞാൻ ചോദിച്ചു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇവിടം വിട്ട് നീ പോക എന്ന് കൽപ്പിക്കുകയും ആ മനുഷ്യൻ ആ സെക്കൻഡിൽ തന്നെ എവിടോട്ടോ പോയി മറിഞ്ഞു നിറഞ്ഞുകൂടുക. ആ 2-ാം നിലയിലാണ് ഞങ്ങൾ പാർക്കുന്നത്. അവിടുന്ന് താഴേക്ക് ചാടുന്നൊരു ശബ്ദം കേട്ടു, അവിടുന്ന് അദ്ദേഹം പോയി മറിഞ്ഞു. പക്ഷേ പ്രഭാതത്തിൽ ഞാൻ ഈ ഒരു വിഷയം ഞങ്ങളുടെ അയൽക്കാരോട് ഷെയർ ചെയ്തപ്പോൾ അവിടെ അയൽക്കാരിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യം, അന്ന് രാത്രി ആ ചുറ്റുപാടുകളിൽ വളരെ നാശനഷ്ടങ്ങൾ ആ തസ്കരം ചെയ്യാനിടയായി. തസ്കരശല്യം പല കുടുംബങ്ങളിലുണ്ടായി. ഒരു അടുത്ത് പാർക്കുന്ന ഒരു ഭവനത്തിലാകട്ടെ, അവർ ഭവനത്തിൻ്റെ പണിക്ക് വേണ്ടി ബാങ്കിൽ നിന്നെടുത്ത് കൊണ്ടുവച്ചിരുന്ന ഒരു വലിയ തുക തസ്കരൻ മോഷ്ടിച്ചുകൊണ്ട്, അങ്ങനെ പല ഭവനങ്ങളിലും പല നാശനഷ്ടങ്ങൾ ചെയ്തു. പക്ഷേ നമ്മെ ദൈവം സൂക്ഷിച്ചു, കാരണം അപായ സൂചന പരിശുദ്ധാത്മാവ് നമുക്ക് നേരെ തന്നു. എന്താ ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം, ഇങ്ങനെ എത്രയോ സന്ദർഭങ്ങളിൽ പരിശുദ്ധാത്മാവ് നമ്മെ സൂക്ഷിച്ചു, നമ്മെ സഹായിച്ചു. മറ്റൊരു അനുഭവം കൂടെ ഞാൻ പങ്കുവെക്കട്ടെ. ഒരിക്കൽ കർത്താവിൻ്റെ വേലയുള്ള ബന്ധത്തിൽ ബസ്തർ ജില്ലയിൽ, എൻ്റെ വിവാഹത്തിന് മുൻപുള്ള ഒരു സംഭവമാണ്. ബസ്തർ ജില്ലയിൽ ഞങ്ങൾ 3-4 സഹോദരിമാരായിട്ട് അവിടെ ലേഡീസ് ടീമായിട്ട് ബസ്തർ ജില്ലയിൽ ഒരു ഗാവിൽ കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയും, അപ്പോൾ ആ ചുറ്റുപാടുമുള്ള കുഞ്ഞുങ്ങളെയൊക്കെ ഞങ്ങളിങ്ങനെ കൂട്ടി വരുത്തി അവരെ പാട്ട് പഠിപ്പിക്കുകയും ദൈവദിനം പറഞ്ഞു കൊടുക്കുകയും ബൈബിളിലെ കൊച്ചു കഥകളൊക്കെ അവരുടെ ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക. അവിടെയുള്ള ഗ്രാമവാസികളൊന്നും നമുക്ക് വലിയ പരിചയമില്ല, എന്നാൽ ചില സന്ദർഭങ്ങളിലൊക്കെ പോയി അവരോടിങ്ങനെ കുഞ്ഞുങ്ങളെയൊക്കെ പാട്ട് പഠിപ്പിക്കുകയും ദൈവദിനം ഷെയർ ചെയ്യും. ഇത്രയേ ഉള്ളൂ ആ ഗ്രാമവാസികളുമായിട്ട് നമുക്കുള്ള ബന്ധം. ഞാനിങ്ങനെ കുഞ്ഞുങ്ങളോട് യേശുവിനെക്കുറിച്ചുള്ള കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പെട്ടെന്നൊരു മനുഷ്യൻ, ഇതുവരെയും കണ്ടിട്ടില്ലാത്തൊരു മനുഷ്യൻ, ഊരിപ്പിടിച്ചൊരു കത്തിയുമായി നമ്മുടെ നേരെ വരുന്നു. നമുക്കത് നമ്മൾ നേരെ വരുന്ന നമുക്ക് ചിന്തയില്ല, ആ മനുഷ്യൻ അതുവഴി ഒഴിഞ്ഞു പോകുമെന്ന് ഓർത്തു. പക്ഷേ പെട്ടെന്ന് അദ്ദേഹം എൻ്റെ നേരെ വരുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. ഞാൻ പെട്ടെന്ന് ഒരു ഭയം എൻ്റെ നേരെ വന്നു. എന്താ, പരിചയമില്ലാത്തൊരു ഗ്രാമം, ഭാഷകളും വേണ്ടി പോലെ അറിഞ്ഞുകൂടാ, ആരും നമുക്ക് സ്വന്തക്കാരായിട്ടില്ല, എന്തു സംഭവിക്കാം, എന്ത് സംഭവിച്ചാലും ചോദിക്കാൻ ആരുമില്ലാത്തൊരു ഒരു സ്ഥലം. പെട്ടെന്ന് ഞാൻ എൻ്റെ ഹൃദയത്തിനകത്തേക്ക് കർത്താവിൻ്റെ വചനം വന്നു, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല. മാത്രമല്ല ഒരു വചനം എൻ്റെ ഹൃദയത്തിനകത്തേക്ക് ഇങ്ങനെ വന്നു, യഹോവയുടെ ദൂതൻ തൻ്റെ ഭക്തന്മാർക്ക് ചുറ്റും പാളയം ഇറങ്ങി അവരെ വിടുവിക്കുന്നു. ആ വചനം എൻ്റെ ഹൃദയത്തിനകത്തേക്ക് വന്നപ്പോൾ ഒരു പ്രത്യേക ശക്തി എന്നെ ആവരണം ചെയ്തു. ഞാൻ സ്തോത്രത്തിൽ ജാഗ്രത നിന്നു. പറയട്ടെ, പരിശുദ്ധാത്മാവിനെ കവർ ചെയ്യുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. ഞാൻ ഇതുവരെ അനുഭവിച്ചറിഞ്ഞിട്ടില്ലാത്തൊരു ആത്മാവിൻ്റെ ഒരു എന്നെ പരിശുദ്ധാത്മാവ് വന്ന് കവർ ചെയ്യുന്നതായിട്ടും ആത്മാവ് മൂടുന്നതായിട്ടും എനിക്ക് മനസ്സിലായി. ഞാൻ കണ്ണടച്ച് തുറന്നപ്പോൾ കണ്ടതോ, എൻ്റെ നേരെ കത്തി പിടിച്ചുകൊണ്ട് വന്ന മനുഷ്യൻ അതുപോലെ മടങ്ങിപ്പോകും. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം, നമ്മുടെ ജീവിതത്തിൽ എത്രയോ സന്ദർഭങ്ങളിൽ ഈ പരിശുദ്ധാത്മാവ് നമ്മെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന, എത്രയോ ദൈവത്തിൻ്റെ സംരക്ഷണം നമ്മൾ അറിയുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് ഒരു സംരക്ഷണ വലയമായി നമ്മളെ കാത്തു സൂക്ഷിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം, പ്രിയരെ, ഇതുപോലൊരു നല്ല അധ്യാപകനെ, ഇതുപോലെ നല്ലൊരു ടീച്ചറെ, ഇതുപോലെ നല്ലൊരു കംഫോർട്ടറെ നമുക്ക് അടുത്തറിയുവാൻ
ദൈവം സഹായിച്ചല്ലോ, നമുക്ക് കാവലായി തന്നല്ലോ, അതോർത്ത് ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തിയ പരിശുദ്ധാത്മാവ് നമ്മെ വസിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്തു. പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷകളാണ് ഇതെല്ലാം ഞാൻ വായിക്കുന്നല്ലോ. പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്തു, നമ്മൾ വസിച്ചുകൊണ്ട്. നമ്മൾക്ക് പക്ഷവാദം ചെയ്യുന്ന രണ്ട് കൂട്ടരെ ദൈവത്തിന് നമ്മളെ പഠിപ്പിക്കുന്നു. ഒന്ന്, യേശു കർത്താവ് പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യും. രണ്ട്, പരിശുദ്ധാത്മാവ് നമ്മിൽ വസിച്ചുകൊണ്ട്. എന്താ അതിൻ്റെ അർത്ഥം? നീ ഒത്തിരി ധൈര്യപ്പെടുത്തിയിട്ടുണ്ട്, ഒത്തിരി ബലപ്പെടുത്തിയിട്ടുണ്ട്. വചനം പറയുന്നു, 1 കൊരിന്ത്യർ 3:16 വായിക്കുന്നു, യു ആർ ദ ടെമ്പിൾ ഓഫ് ഗോഡ്, നമ്മൾ ദൈവത്തിൻ്റെ മന്ദിരമാണ്. അപ്പോൾ ഈ മന്ദിരത്തിൽ പരിശുദ്ധാത്മാവ് വസിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ ആവാസ സ്ഥലമാണ് നമ്മുടെ ശരീരങ്ങൾ. ഈ ശരീരത്തിൽ വസിക്കുക എന്ന് പറയുമ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? ശരീരത്തിൽ വസിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ അവസ്ഥകളും പരിശുദ്ധാത്മാവിനറിയാം. നമ്മുടെ ചിന്തകൾ പരിശുദ്ധാത്മാവിനറിയാം. ഈ കൂടാരത്തിൻ്റെ ബലഹീനതകളറിയാം. ഈ കൂടാരത്തിൻ്റെ വിങ്ങലുകളറിയാം. ഈ കൂടാരത്തിൻ്റെ ഞരക്കങ്ങളറിയാം. നാം അനുഭവിക്കുന്ന സമ്മർദ്ദങ്ങളറിയാം, ടെൻഷൻ അറിയാം, ഭാരങ്ങളറിയാം, രോഗങ്ങളറിയാം. ഇതെല്ലാം പരിശുദ്ധാത്മാവിനറിയാം. ആ പരിശുദ്ധാത്മാവ് നമ്മോട് കൂടെ ഇരുന്ന് നമ്മളെ ധൈര്യപ്പെടുത്തുന്നു, നമ്മെ ബലപ്പെടുത്തുന്നു. ഈ വീട്ടിൽ വസിച്ചിട്ട് ഇവിടെ വസിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്തു. വചനം പറയുന്നു, നമുക്ക് വേണ്ടി പക്ഷം പിടിച്ച് വാദിക്കുന്നു, നല്ലൊരു വക്കീലായി നമ്മുടെ ഭാഗത്തു നിന്ന് വാദിക്കുന്നു. മാത്രമല്ല വചനം പറയുന്നു, കാര്യസ്ഥനായ പരിശുദ്ധാത്മ അല്ലേ, പരിശുദ്ധാത്മാവ് നമ്മുടെ എല്ലാ കാര്യങ്ങളും തക്കതക്ക സമയങ്ങളിൽ നിവർത്തിച്ച് തരാൻ മതിയായ പരിശുദ്ധാത്മാവ് കാര്യസ്ഥനായി നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, ആശ്വാസപ്രദനായി നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. നിത്യയോളമുള്ള ജീവിതയാത്രയിൽ നമ്മുടെ കരം പിടിച്ച് ഒരു നല്ല ടീച്ചറായി കൂടെ നടക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ എത്രയോ ആപത്തുകളും അനർത്ഥങ്ങളൊക്കെ ജീവിതത്തിലും ശുശ്രൂഷകളിലും ഒക്കെ നമ്മൾ തരണം ചെയ്തിട്ടുണ്ട്. ആ സന്ദർഭങ്ങളൊക്കെ നമ്മൾ എത്രയോ ബലഹീനരാണ്, പക്ഷേ നമ്മളെ ശക്തീകരിച്ച പരിശുദ്ധാത്മാവ് സ്തോത്രം. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് എന്ന ടീച്ചർ അന്ത്യത്തോളം നമ്മളെ നടത്താൻ വിശ്വസ്തനാണ്. അങ്ങനെ ഒരു നല്ല ടീച്ചറുടെ കയ്യിൽ നമ്മളെ ഏൽപ്പിച്ചിട്ടാണ് യേശു കർത്താവ് പോയത്. പ്രിയരെ, അതുകൊണ്ട് നമ്മൾ ഭാരപ്പെടേണ്ട. ജീവിതത്തിൽ എന്തെല്ലാം വന്നാലും കരം പിടിച്ച് നമ്മെ അക്കരെ കൊണ്ടെത്തിക്കുവാൻ, നിത്യതയോളം നമ്മളെ നയിക്കുവാൻ സ്തോത്രം, നമ്മളെ ശക്തരായി ബലഹീനതയില്ലാതെ നമ്മളെ നയിക്കുവാൻ പരിശുദ്ധാത്മാവിന് കഴിയും. ഞാൻ ഒരു കഥയോടെ പറഞ്ഞ് ഈ ടോപ്പിക്ക് നിർത്താനായിട്ട് ആഗ്രഹിക്കുക. പൗലോ കൊയ്ലിയുടെ വിഖ്യാതമായ നോവലാണല്ലോ അൽക്കെമിസ്റ്റ് എന്ന് പറഞ്ഞിരിക്കുന്ന നോവൽ. അതിനകത്ത് ഒരു സമ്പന്ന പുത്രൻ ഒരു യോഗിയെ സമീപിക്കുന്ന ഒരു കഥയുണ്ട്. അപ്പോൾ അദ്ദേഹം ഈ സമ്പന്ന പുത്രൻ അല്ലെങ്കിൽ ഒരു ധനാഢ്യൻ്റെ മകന് വന്നിട്ട് ഈ യോഗിയോട് ചോദിക്കുക. യോഗിയോട് പറഞ്ഞ്, എനിക്ക് ആനന്ദത്തിൻ്റെ രഹസ്യം അറിയണം, ആനന്ദത്തിൻ്റെ രഹസ്യം അറിയണം. യോഗി അദ്ദേഹത്തെ അരികിൽ വിളിച്ചിട്ട് ഒരു സ്പൂണിൽ നിറച്ച എണ്ണ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഒരു തുള്ളി എണ്ണ പോലും താഴെ കളയാതെ ഈ കൊട്ടാരത്തിന് ചുറ്റും, സമ്പന്ന പുത്രനാണല്ലോ, ധനാഢ്യനായ പുത്രനാണല്ലോ, അവൻ പാർക്കുന്ന ആ കൊട്ടാരത്തിന് ചുറ്റും നടന്നിട്ട് തിരികെ വരാൻ പറഞ്ഞു. യോഗി കൽപ്പിച്ചതുപോലെ ആ സ്പൂണിലെ എണ്ണയുമായി അവൻ ആ കൊട്ടാരത്തിന് ചുറ്റും നടന്നു. അതിനുശേഷം വന്ന് ചോദിച്ചു, യോഗി ചോദിച്ചു, നീ കാഴ്ചകൾ കണ്ടോ, കാഴ്ചകൾ ആസ്വദിച്ചോ? ആ ധനാഢ്യ ഉത്തരം പറഞ്ഞു, ഇല്ല, എങ്ങനെയാണ് ആസ്വദിക്കുന്നത്, എൻ്റെ അങ്ങ് എന്നോട് പറഞ്ഞില്ലേ ഒരു തുള്ളി എണ്ണ പോലും താഴെ പോകാതെ ശ്രദ്ധിക്കണമെന്ന്? അതുകൊണ്ട് ഈ സ്പൂണിൽ നിന്ന് ഒരു തുള്ളി എണ്ണ പോലും നഷ്ടപ്പെട്ടിട്ടില്ല, ഞാൻ അത്ര കെയർഫുള്ളായി നടന്നു, അതുകൊണ്ട് ഒരു കാഴ്ചകളും ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം യോഗി വീണ്ടും ഒരു സ്പൂണിൽ എണ്ണ നിറച്ചിട്ട് ആ സമ്പന്ന പുത്രനോട് പറഞ്ഞു, മകനെ, നീ വീണ്ടും പോയി കൊട്ടാരം കാണുക, പക്ഷേ ഈ സന്ദർഭത്തിൽ നീ കൊട്ടാരത്തിലെ എല്ലാ കാഴ്ചകളും ആസ്വദിക്കണം. നീ എണ്ണയെക്കുറിച്ച് നീ കരുതുകയേ വേണ്ട, എണ്ണ തൂങ്ങിപ്പോകുന്നു, എണ്ണ ഉണ്ടോയെന്നു നീ ശ്രദ്ധിക്കുകയേ വേണ്ട. നീ ഈ കൊട്ടാരത്തിൻ്റെ ഭംഗിയും എല്ലാം ആസ്വദിച്ചതിന് ശേഷം വേണം മടങ്ങി വരാമെന്ന് പറഞ്ഞു. ആ പുത്രൻ അത് ശിരസാ വഹിച്ചു. അവൻ യോഗി പറഞ്ഞതുപോലെ തന്നെ പോയി. അവൻ ആ സ്പൂണിലെ എണ്ണയെ ആദ്യത്തെ പ്രാവശ്യം കെയർ ചെയ്തതുപോലെ സൂക്ഷ്മമായിട്ടൊന്നും അല്ല അവൻ നടന്നത്. അവൻ കാഴ്ചകളെല്ലാം ആസ്വദിച്ചു. കൊട്ടാരത്തിൻ്റെ ദൃശ്യഭംഗി അവൻ ആസ്വദിച്ചു. കൊട്ടാരത്തിലെ ഉദ്യാനങ്ങളുടെ ഭംഗി അവൻ ആസ്വദിച്ചു. അതിലെ നർത്തകിമാരുടെ ഭംഗിയും അവൻ ആസ്വദിച്ചു. അങ്ങനെ എല്ലാം ആസ്വദിച്ച് കൊട്ടാരത്തിലെ അദൃശ്യ ആവിഷ്കാരങ്ങളും കാഴ്ചകളെല്ലാം കണ്ട് മടങ്ങി വന്നതിന് ശേഷം യോഗി അദ്ദേഹത്തോട് ചോദിച്ചു, നിൻ്റെ സ്പൂണിൽ നീ കാഴ്ചകളെല്ലാം ആസ്വദിച്ചോ? അവൻ പറഞ്ഞു, ഞാൻ കാഴ്ചകളെല്ലാം ആസ്വദിച്ചു ഗുരുവര്യനെ, പക്ഷേ ഇപ്പോൾ നോക്കൂ, എൻ്റെ സ്പൂണിൽ ഒരു തുള്ളി എണ്ണ പോലുമില്ല. അപ്പം യോഗി അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തി, കാഴ്ചകൾ നിൻ്റെ എണ്ണയെ തൂവിക്കും. പ്രിയരെ, പരിശുദ്ധാത്മാവിനെ ദൈവം നമ്മുടെ മേൽ പകർന്നു. പരിശുദ്ധാത്മാവിനെ അന്ത്യത്തോളം നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തുക എന്നുള്ളത് പരിശുദ്ധാത്മാവ് നമ്മളെ വിട്ടുപോകാതിരിക്കുവാൻ നാം വളരെ ശ്രദ്ധാലുവായിട്ട് ജീവിക്കേണ്ടത് ആവശ്യമാണ്.
എഫേസ് ലേഖനം 4:30 വാക്യത്തിൽ പറയുന്നു, പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. പരിശുദ്ധാത്മാവ് ദുഃഖിക്കും അല്ലേ? നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, പരിശുദ്ധാത്മാവിന് വികാരങ്ങളുണ്ട്, ഇച്ഛകളുണ്ട്, പരിശുദ്ധാത്മാവിന് ദുഃഖം വരും. കാരണം പരിശുദ്ധാത്മ ഒരു പേഴ്സണാണ്, പരിശുദ്ധാത്മ ഒരു വ്യക്തിയാണ്, യേശുവിനെ പോലെ തന്നെ. അപ്പോൾ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കാതെ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നടക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഓർക്കുക, യോഗി പറഞ്ഞതുപോലെ കാഴ്ചകൾ കാണുമ്പോൾ എണ്ണകൾ തൂകിപ്പോകും. അതുകൊണ്ട് നമുക്ക് പരിശുദ്ധാത്മാവ് ആകുന്ന നല്ല ഗുരുവിനോട് ചേർന്ന് നടക്കാം. ആ ഗുരു പറയുന്ന ഉപദേശങ്ങൾ നമുക്ക് സ്വീകരിക്കാം. അങ്ങ് നിത്യതയോളം നമ്മളെ നയിക്കുന്ന ആ നല്ല ഗുരുവിനോട് ചേർന്ന് നമുക്ക് നടക്കാം. കർത്താവ് നമ്മെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നടക്കുവാൻ നമ്മെ സഹായിക്കട്ടെ. ഗോഡ് ബ്ലസ് യു. ക്രൈസ്തവ ദൃശ്യമാധ്യമ രംഗത്ത് ആത്മനിറവിന്റെ വേറിട്ട ദൃശ്യാനുഭവങ്ങളുമായി പൂർണ്ണസമയ സംപ്രേഷണത്തിലേക്ക് ക്രിസ്ത്യൻ ലൈവ്. ആനന്ദം, ആശ്വാസം, അനുഗ്രഹം. Our Facebook page, Middle East Christian Youth Ministries. Subscribe Christian Live www.christianlive.in.